പെരിയാറു തന്നോടടുത്തു മൂവാറ്റുപുഴ കിടക്കുന്നു. അടുത്തു മീനച്ചിൽ മണിമല പമ്പ പ്രകൃതിക്ക് വേണ്ടത് പ്രകൃതി എടുത്തു, അതിന് തിരിച്ച് പ്രകൃതി തന്നെ തരുമെന്നുള്ളൊരു വിശ്വാസമാണ്. കല്ലടയ്ക്കടുത്തു തിക്കര ഉടനെ ആറ്റിങ്കൽ നദിയെങ്കില്ലിയാർ കരാമനാനയ്യാർ കഴിഞ്ഞു ഗോതയാർ പരീചിൽ താമ്രവർണ്ണിയും പഴയാറും. കറിയൊന്നും ഇറക്കി വെച്ച എന്റെ ഫോട്ടോ എടുക്കുമോ? 14-ാം തീയതി തൊട്ട് ഇവിടെ വെള്ളപ്പൊക്കമായിരുന്നു. 14-ാം തീയതി തുടങ്ങി. അപ്പം ഇത്രയും നാൾ ഇതുപോലെ വെള്ളം കയറി വന്നിട്ടില്ല. വരാത്തത് കൊണ്ട് ഈ ആളുകൾക്കെങ്ങും അങ്ങോട്ട് പോയിട്ടില്ല. ഞങ്ങളുടെ വീടുകളിലെങ്ങും ഇതുവരെ വെള്ളം കയറിയിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ അത്രയും പ്രതീക്ഷ നമുക്കാർക്കും ഇല്ലായിരുന്നു. ഇങ്ങനെ ഓടി വന്ന് വെള്ളം കയറി 17-ാം തീയതി ശരിക്കും വെള്ളമായെന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഈ പ്രദേശം മൊത്തം മുങ്ങുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ഭൂമിയിലൊക്കെ വില ഒരു സാധനമില്ല. തരിശ് ഭൂമിയായി തന്നെ മാറി. വെള്ളം വാഴയുണ്ടായിരുന്നു, ഇഷ്ടം പോലെ വാഴയുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു, ചേനയുണ്ടായിരുന്നു, കാച്ചിലുണ്ടായിരുന്നു. ഇങ്ങേറ്റം വന്ന് ഇഞ്ചി പോലും ഒരു ഇഞ്ചി എടുത്ത് നമുക്കൊരു കറിക്കിടാൻ പോലുമുള്ള ഇഞ്ചി പോലും ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. എല്ലാ വീടുകളിലും ഇവിടെ സ്ഥലം മിക്കവാറും എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും വില ഇട്ട് തിന്നുന്നവരുമാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു സാധനം എടുത്ത് ഞങ്ങൾക്ക് ആർക്കും കഴിക്കാനുള്ളതായിട്ട് കിട്ടാനില്ല. വെള്ളം പൊങ്ങയെല്ലാം പോയി. മനുഷ്യൻ ഭയന്ന് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മോഷ്ടാക്കളുടെ ശക്തി വർദ്ധിച്ചു. ആരുമില്ല. എന്നാൽ 8-10 വീടുകളിലെ ആൾക്കാർ ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരു മോഷണം ഉണ്ടാകുക. അതായത് ആണുങ്ങൾ മാത്രം, ധൈര്യമുള്ള ആണുങ്ങൾ മാത്രം താമസിക്കാൻ പറഞ്ഞിരുന്ന മോഷണം ഒഴിവാക്കിയില്ല. മനുഷ്യൻ മുഴുവൻ പെണ്ണുങ്ങൾ അലറിയപ്പോഴത്തേക്ക് അവരുടെ കൂടെ ആണുങ്ങളും കിടന്നു. ഇപ്പം മോഷ്ടാക്കൾ കയറി ശരി മോഷണം. അപ്പോൾ അതിലുപരി നമുക്ക് മറ്റ് സാമ്പത്തികമായിട്ടും മറ്റ് സഹായമായിട്ടും ലഭിച്ചിട്ടുണ്ട്. അത് കൈക്കരുത്തുള്ളവരും ഈ വ്യാജബുദ്ധിയുള്ളവരും 4 ഇരട്ടി വീതം ഇരുപൂർവ്വം നിന്നവർ വക്രത ഓസ് കിട്ടുന്നതിന് വക്രതയാണല്ലോ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അപ്പം വക്രത ബുദ്ധിയോടുകൂടി 4 ഇരട്ടി, അതായത് 1 വർഷവും 6 മാസം കൂടി ജീവിക്കാനുള്ള ആഹാര സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഏതാണ്ട് ഉദ്ദേശം ഇത്ര ഇവിടം വരെ ഈ പെരയിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ ഓഗസ്റ്റ് 15-ാം തീയതി സർക്കാർ ഇവിടെ വന്ന് അവരുടെ ബോട്ടൊക്കെ കയറ്റി എല്ലാവരും ആലപ്പുഴ SDV സ്കൂള് അങ്ങനെയുള്ള പല സ്കൂളുകളിലായിട്ട് ക്യാമ്പുകളിൽ കൊണ്ട് താമസിപ്പിച്ചു. വീട്ടിലും എല്ലാ സാധനങ്ങളും പോയി. ഇപ്പോൾ എല്ലാവരും രണ്ടാമതൊക്കെ ഓരോരുത്തർ മേടിച്ച് സെറ്റ് ചെയ്തുകൊണ്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഉള്ളു. കട്ടിൽ അധികം വെള്ളം വരത്തില്ല എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. എല്ലാവർക്കും അറിയാം ഒരു പരിധിവരെ വെള്ളം വരത്തുള്ളൂ. അതിനു വേണ്ടി ഒക്കെ എല്ലാവരും അതേപോലെ വെച്ച്. അത് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ സാധനങ്ങളും ഒഴുകി. കട്ടിൽ, ബെഡ്, അലമാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയി. തുറന്ന് വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട 52 വയസ്സുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇത്രയും വെള്ളം പൊങ്ങി വരുന്നത്. ഈ വെള്ളപ്പൊക്കത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ കിടക്കുന്ന ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികൾ ആജീവനാന്തം അവൻ്റെ ജീവൻ വരെ ഉപേക്ഷിച്ചു കൊണ്ടിട്ടാണ് പോയി ജനങ്ങളെയൊക്കെ സംരക്ഷിക്കാവുന്ന രീതിയിലൊക്കെ ഏതാണ്ട് 3/4 ലക്ഷത്തോളം ആൾക്കാരെയാണ് രക്ഷപ്പെടുത്തിയത്. ഈ വണ്ടികൾ കയറി ചെല്ലാൻ വയ്യാത്ത ചില സ്ഥലങ്ങളുണ്ട്. ഒരു പരിധിവരെയുണ്ട് വണ്ടികൾ കയറി ചെല്ലാം. പക്ഷേ വണ്ടികൾ പോകാൻ വയ്യാത്ത ചില സ്ഥലങ്ങളെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ റോഡ് ഏതാണ്, കാടേതാണ് എന്നും പോലും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കൂടെ മാത്രം പോകാം. വെള്ളം കാണുന്ന മൊത്തം വെള്ളമായിരുന്നു.
ആ വെള്ളത്തിലൂടെ മാത്രം സഞ്ചരിച്ച് പോകാമെന്ന്. അപ്പം നോക്കിയപ്പോൾ ഈ വഞ്ചികൾക്കേ പോകാൻ പറ്റത്തുള്ളൂ അവിടെ, അല്ലാതെ റോഡും പിന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റുകയില്ല. കാര്യം റോഡും അറിയണ്ടേ. അപ്പോൾ ഇനിയും ഈ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ഏത് ദുരന്തത്തിനും വന്നു കഴിഞ്ഞാൽ അവൻ പങ്കെടുക്കുകയും ചെയ്യും, ഇനിയും പോകാതിരിക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയൊക്കെ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മനസ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും ഈ വലിയ തിരമാലയോട് മല്ലടിച്ച് കൊണ്ട് പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളിയാണ്. അവന് ഒന്നിനെയും പേടിയില്ല, ജലത്തെ എന്ന് പറയുന്ന ഒട്ടും പേടിയില്ല. അതിനി തിര ഇങ്ങനെ വന്നാലും കൊള്ളാൻ മതി. അപ്പോൾ അതിനെ തരണം ചെയ്ത് മത്സ്യത്തൊഴിലാളി എന്ന് പറയുമ്പോൾ അതിനെ തരണം ചെയ്ത് പോകുന്നവരാണ്. അതിനെ തരണം ചെയ്ത് പോകുന്നവരെന്ന് പറയുമ്പോൾ ഈ പ്രളയത്തെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഒന്നുമല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് അവൻ ധൈര്യം വിട്ട് എല്ലാവരും പേടിച്ചിരിക്കുന്ന കാലത്ത് ഒരു വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ആ ഭാഗത്തൊക്കെ കടന്നു ചെന്ന് മത്സ്യത്തൊഴിലാളികൾ ഈ ആൾക്കാരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. അങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും എണ്ണത്തിൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റി. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരുപാട് അപാകതകൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളി മാത്രമല്ല, ഇവരുടെ ഈ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഈ ലോകമെമ്പാടുമുള്ളവർ കൈകോർത്ത് ഈ കേരളത്തിൻ്റെ ഒരു പുനർജീവിപ്പിക്കാൻ വേണ്ടി വന്നെങ്കിൽ തന്നെ ഈ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളായാലും കൊള്ളാം, വസ്ത്രങ്ങളായാലും കൊള്ളാം, പായകളായാലും കിടക്കാനുള്ള പായാലും കൊള്ളാം, ഇതെന്നെ എല്ലാത്തിനും ഇവിടുത്തെ ആൾക്കാർ ചൂഷണം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും ഒരു നേട്ടങ്ങളും ഇല്ലാതെ ഈ നേട്ടങ്ങൾ ഇല്ലാത്ത ഒരുപാട് പിന്നെ ആൾക്കാർ ഈ കേരളത്തിൽ ഇന്നുമുണ്ട്. ഇതുകൊണ്ടിട്ട് എല്ലാവർക്കും കൊടുത്തെന്ന് പറയുന്നിടത്ത് ഒരു അവകാശവും പറയാൻ പറ്റിയില്ല. ഇതെല്ലാം ഒന്ന് എടുത്താൽ മതി. ഇതെല്ലാം ഈ വെള്ളത്തിനോട് കൂടി പോയതാ. രണ്ടുപേരും രോഗികളാണ്. പിന്നെ തേടവനെ ഈ അഴുക്ക് വരെ പോയി കിടക്കുക. ഇതാ മുക്കിയ ബോട്ടൽ. ഞാൻ ഇവിടെ വന്നപ്പോൾ എങ്ങനെ ഇട്ടുകൊണ്ട് കിടക്കുന്നതെന്ന് കണ്ട് എല്ലാവരും വരും വഴക്ക് പറയുന്നത്. ഇച്ചിരി സിമെൻറ്റ് മേടിച്ച് കൈകൊണ്ട് തൂത്തോ. ഇതെല്ലാം ഇങ്ങനെ ചുറ്റുപാടും പൊട്ടി നിൽക്കുക. ഇത് ഇവിടെ കിടക്കുന്നത് തന്നെ പേടിച്ച ഈ ബോട്ടൽ. അവിടെ എല്ലാം പൊട്ടിക്കിടക്കുക. അതിന് പേടിച്ചപ്പോൾ തിണ്ണയ്ക്കാണ് കിടക്കുന്നത്. വയ്യാത്തത് കൊണ്ട് ഞാൻ നീ സുഖമില്ലാതൊക്കെ ഇരിക്കുക. കട്ടല എല്ലാം പോയി കിടക്കുക. തുറന്നോട് ആ ചരിപ്പൂടങ്ങ് ഈ ചരിപ്പിനും പൊട്ടലുണ്ട്. ഇതെല്ലാം ചിന്നിയിരിക്കും. എല്ലാം വെളിയിൽ നിന്ന് പൊട്ടി അകപ്പാട് നദിച്ചിരിക്കും. വെള്ളം പൊങ്ങി കയറിയ പാടായി. അടിപൊളിയുണ്ട് പൊട്ടൽ. ഉണ്ടോ ഒരു ജോലിയില്ല. എല്ലാവരും പോയി കിടക്കുക. വെള്ളം ഇതിനകത്ത് തന്നെ കിടക്കുക. ഗവൺമെൻറ്റിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. 10 രൂപ കിട്ടിയിട്ടുണ്ട്, അതേ ഉള്ളൂ. ഒന്നും കിട്ടിയില്ല. കിട്ടിയില്ലെന്നല്ല, 10,000 രൂപ തന്നു വെള്ളപ്പൊക്കത്തിൻ്റെ. തന്നില്ലെന്ന് പറയാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തോ ശരിയാക്കാൻ. ഇപ്പോൾ സിമെൻറ്റിന് എന്താ വിലയാണെന്നറിയാൻ വയ്യ. 4-5 രൂപയ്ക്ക് സിമെൻറ്റ് മേടിക്കുക. വേറെ അതുകൊണ്ട് വല്ല കാര്യം നടക്കും. എന്തെങ്കിലും കിട്ടിയ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും ഞങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളതെടുത്ത് അധികാരപ്പെട്ടവരെ ചുമതലപ്പെടുത്തിയ കിട്ടിയ 100% ഞങ്ങൾ ദൈവത്തോട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ മനുഷ്യനെ തന്നെ ശുദ്ധീകരിച്ചെന്ന് പറഞ്ഞാൽ മതി. മനുഷ്യനെ ശുദ്ധീകരിച്ചു, അതാണ് പ്രകൃതി. മനുഷ്യനെ ശുദ്ധീകരിച്ചു, വാഷ് ചെയ്തു ഫുള്ള്. പ്രകൃതിക്ക് തോന്നിയത് ചെയ്യണമെന്ന് സമയമായി ചെയ്തു. ഇനിയും ചിലപ്പോൾ ഇതൊരു ഇങ്ങനെ സംഭവിക്കേണ്ട ചിലപ്പോൾ ഒരു 50 വർഷത്തിനോ 100 വർഷത്തിനോ ശേഷമായിരിക്കും. മനുഷ്യൻ അതായിട്ട് തിരിയുന്നതനുസരിച്ചാണ് ഈ സംഭവിക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. നല്ല കുളക്കടയും ചരിക്കങ്ങു പടിഞ്ഞാട്ടു ഗമിച്ചിട്ടു എമ്പനാട്ടിൽ പതിക്കുന്നു നദികളും ഇവകളെല്ലാം. കല്ലളയാറിറ്റിക്കര ആറ്റിങ്കൽ കരമനയും
കിൽഡ് നെയ്യാറി മകളും താമ്രവർണിയും കോതയാറും പഴയാറുമേവങ്ങു വടക്കു തൊട്ടാകനാട്ടിൽ 15 നാദികൾ